ഹലോ ഹായ്. ഇന്ന് കുഞ്ഞാറ്റയ്ക്ക് ഒട്ടും വയ്യാട്ടോ, നല്ല പനിയും ജലദോഷമൊക്കെ ഉണ്ട്. അപ്പോൾ എൻ്റെ കൊച്ചിനെ സഹായിച്ച് 2-3 പാത്രം ഉണ്ട്, അത് കഴിയുന്നുണ്ട്. അതുകൊണ്ട് ഇടിയപ്പം ചിക്കൻ കറി ഉണ്ട്. അപ്പോൾ ഇടിയപ്പം ഉണ്ടാക്കാനാണ് വിചാരിച്ചത്. ഇടിയപ്പം എല്ലാവർക്കും ഇഷ്ടമുള്ളതാണ്, പക്ഷെ അവർക്ക് ഇടിയപ്പം വേണ്ട പറഞ്ഞ് ഒറ്റ വാശി. പൊറോട്ട വേണമെന്ന് പറഞ്ഞുകൊണ്ട്, പിന്നെ പൊറോട്ട ഇപ്പോൾ രാത്രി എവിടെയെങ്കിലും കിട്ടാനാണെന്ന് വിചാരിച്ച് എപ്പോഴും ഓർഡർ ചെയ്തു. അങ്ങനെ പൊറോട്ട വന്നു. അങ്ങനെ പൊറോട്ട ചൂടാക്കി, അതേപോലെ തന്നെ ഇടിയപ്പവും പിന്നെ ചിക്കൻ കറി പിന്നെ ജീര റൈസ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് അങ്ങനെ എല്ലാം കൂടി നമ്മളെല്ലാവരും ഫുഡ് കഴിച്ചു. അതായിരുന്നു ഞങ്ങളുടെ നൈറ്റിലെ ഫുഡ്. അങ്ങനെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് ഹാപ്പിയായി.